തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ട് കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി തന്നെ പ്രസിദ്ധീകരിച്ചു. ആ വോട്ട് കണക്കിൽ 84 ലക്ഷം വോട്ട് നേടിയ ഇടതു മുന്നണി മുന്നിലും 79.07 ലക്ഷം വോട്ട് നേടിയ UDF രണ്ടാം സ്ഥാനത്തുമാണ്. രണ്ട് മുന്നണികളും തമ്മിൽ 5 ലക്ഷം വോട്ടിന്റെ വ്യത്യാസം. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇങ്ങനെ ഈ 5 തദ്ദേശ സ്ഥാപനങ്ങളിലും സംസ്ഥാനത്തൊട്ടാകെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും സ്വതന്ത്രരുമൊക്കെ നേടിയ വോട്ട് വളരെ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നു. അങ്ങനെ കണക്ക് കൂട്ടിയെടുക്കുമ്പോൾ ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ, ഈ 3 തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ട് അതാണ് നമ്മൾ ഒരു മുന്നണിക്ക് സംസ്ഥാനത്ത് കിട്ടുന്ന ആകെ വോട്ടായി പരിഗണിക്കുന്നത്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഇതിൽ 3 ഒരേ ആളുകൾ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും രാഷ്ട്രീയമായ പോരാട്ടം നടക്കുന്ന ഇടമായതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൽ കിട്ടുന്ന വോട്ടുകൾ, അതോടൊപ്പം മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും കിട്ടുന്ന വോട്ടുകൾ, ഇത് 3 കൂടി കൂട്ടി സംസ്ഥാനത്ത് ഓരോ മുന്നണിക്കും കിട്ടുന്ന വോട്ടുകൾ എത്ര എന്ന് കണക്കാക്കുകയാണ്. വേണമെങ്കിൽ ഗ്രാമപഞ്ചായത്തും കൂട്ടാം, ബ്ലോക്ക് പഞ്ചായത്തും കൂട്ടാം. ഇത് 3 കൂട്ടിയാലും സംസ്ഥാനത്ത് LDF 1 സ്ഥാനത്തും UDF 2 സ്ഥാനത്തും വോട്ട് വ്യത്യാസം 5 ലക്ഷം തന്നെയുമാണ്. ഗ്രാമപഞ്ചായത്ത് കൂട്ടുകയാണെങ്കിൽ ആ 5 ലക്ഷത്തിൽ കുറച്ചുകൂടി കൂടുതലായി വരികയുള്ളൂ. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിങ്ങനെ കൂട്ടുമ്പോൾ 84 ലക്ഷം, 79 ലക്ഷം BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിക്ക് 31.65 ലക്ഷം. പക്ഷേ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രൻ 2 ദിവസം മുമ്പ് വാർത്താ സമ്മേളനം നടത്തി സ്വീകരണ യോഗങ്ങളിലൊക്കെ പ്രസംഗിക്കുന്ന വേളയിൽ തള്ളിവിട്ടത് 35.75 ലക്ഷം വോട്ടെന്നാണ്. അത് 4,10,000 വോട്ട് സുരേന്ദ്രൻ കർണാടകയിൽ നിന്നോ ഗോവയിൽ നിന്നോ മറ്റോ കടമെടുത്തുകൊണ്ട് വന്ന് ഇവിടെ പറഞ്ഞതാണ്. അന്നീ 35 ലക്ഷം വോട്ട് കിട്ടി എന്ന് സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇലക്ഷൻ റിസൾട്ട് വന്ന വെബ്സൈറ്റിലെ പരിശോധനയിൽ അതിൽ നമ്മൾ റഫായി കണക്ക് കൂട്ടിയെടുത്തപ്പോൾ തന്നെ ഏകദേശം 30-31 ലക്ഷം വോട്ട് മാത്രമേ BJPക്ക് ഉള്ളൂ എന്നുള്ളത്. സംസ്ഥാനത്തൊട്ടാകെ പോൾ ചെയ്ത 2,11,00,000 ആളുകളിൽ 30%, 31% എന്ന് പറഞ്ഞാൽ അത് 15%ത്തിനും താഴെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് 17% വോട്ട് കിട്ടി എന്ന് പറഞ്ഞു. ഈ 17% വോട്ട് കിട്ടി എന്ന് പറയുമ്പോൾ പിന്നെ 3% വോട്ട് നേരത്തെ പറഞ്ഞതുപോലെ വല്ല കന്യാകുമാരിയിൽ നിന്നോ മംഗലാപുരത്ത് നിന്നോ കടമെടുത്തുകൊണ്ട് വരുന്ന അവസ്ഥയാണ്. ഒരു ഉറപ്പുമില്ലാതെയാണ് ഈ മനുഷ്യൻ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കണക്കും കൊണ്ടാണ് RSSന്റെ അടുത്ത് പോയത്. നേതൃയോഗത്തിന് RSSന്റെ യോഗത്തിൽ ഇരുന്നപ്പോൾ RSS കയറി ചോദിച്ചു, ഞങ്ങളിലും ഈ സാമാന്യ ബുദ്ധിയുള്ള വിവരമുള്ള ആളുകളൊക്കെ ഉണ്ട് ഈ RSSലും. അപ്പോൾ RSSകാർ ഇങ്ങനെ കൂട്ടി നോക്കിയപ്പോൾ ഇത്രയും വരുന്നില്ലല്ലോ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു, അല്ല ഇത്രയും ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഈ SDPIയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ട് കൂടി BJPയുടെ കൂടെ കൂട്ടിയാലും അത്രയും വോട്ട് വരില്ല, 35 ലക്ഷം. അന്നേ ഒരു സംശയം ഉന്നയിച്ചിരുന്നു, സുരേന്ദ്രൻ വോട്ട് കൂട്ടിയത് ഈ ഗ്രാമപഞ്ചായത്തിൽ കിട്ടിയ വോട്ടും ബ്ലോക്ക് പഞ്ചായത്തിൽ കിട്ടിയ വോട്ടും ജില്ലാ പഞ്ചായത്തിൽ കിട്ടിയ വോട്ടും ഇത് 3 കൂടി കൂട്ടി, അതായത് 1 വെച്ചാൽ 3, ഒരാൾ ചെയ്ത 3 വോട്ടും നമുക്കിരിക്കട്ടെ എന്നുള്ള നിലയിൽ കൂട്ടി. അങ്ങനെ കൂട്ടി കണക്ക് പറയുമ്പോൾ ആ കണക്ക് വിശ്വസിക്കാൻ ഈ നാട്ടിലുള്ളവരെല്ലാവരും പൊട്ടന്മാരൊന്നുമല്ലല്ലോ. മുഴുവൻ പശുക്കളാണെങ്കിൽ പശുക്കളോട് പറയാം, ആ എന്ന് തല ഇങ്ങനെ ആട്ടിക്കാണിക്കും, അതല്ലേ പറ്റത്തുള്ളൂ. ഇതേ കണക്കും കൊണ്ട് അബ്ദുള്ളക്കുട്ടിയുടെ അടുത്ത് പോയി. അബ്ദുള്ളക്കുട്ടി നമ്മൾ ഈ പറയുന്നത് പോലെ ദേശീയ മുസ്ലിം സംഗതി ചാണകക്കുഴിയിൽ വീണുപോയി എങ്കിലും നേരത്തെ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനും പിന്നെ കോൺഗ്രസ്സുകാരനും MPയും MLAയും ഒക്കെ ആയിരുന്ന ഒരാളാണ്. അതുകൊണ്ട് അത്യാവശ്യം കണക്ക് കൂട്ടലൊക്കെ അറിയാം. ഈ കണക്ക് കൂട്ടൽ അറിയാവുന്നത് കൊണ്ടാണ് BJPയിൽ പോയത്, കാരണം കച്ചവടം നന്നായി നടക്കണമല്ലോ. അപ്പോൾ നല്ല കച്ചവടക്കാരൻ എന്നുള്ള നിലയിൽ കണക്ക് കൂട്ടാനൊക്കെ നന്നായി അറിയാവുന്നത് കൊണ്ട് അബ്ദുള്ളക്കുട്ടി ചോദിച്ചു, ഇതെങ്ങനെ ഈ 35,75,000 വോട്ട് കിട്ടുന്നത്, ഞാൻ കൂട്ടിയിട്ടത് വരുന്നില്ലല്ലോ. അങ്ങനെയാണ് ആ ദേശീയ കാക്ക നമ്മുടെ ഉള്ളിയേരി വിശുദ്ധ പശുവിനെ കൊത്തി വലിക്കുന്ന സ്ഥിതിവിശേഷം BJPയുടെ സംസ്ഥാന നേതൃയോഗത്തിലും ഉണ്ടായത്. അങ്ങനെ അണികളെ കള്ളം പറഞ്ഞു പറ്റിക്കുക, RSSകാരെ കള്ളം പറഞ്ഞു പറ്റിക്കുക, BJP നേതാക്കളെ തന്നെ കള്ളം പറഞ്ഞു പറ്റിക്കുക, ഞാനിതാ 35.75 ലക്ഷം വോട്ട്, 17% വോട്ട് പിടിച്ചിരിക്കുന്നു, വമ്പൻ വിജയം BJPക്ക് ഉണ്ടായിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ നടത്തിയ ദയനീയമായ ഒരു പരിശ്രമമാണ് അവിടെ കണ്ടത്. ഇനി നമ്മൾ ഈ ജില്ലാ പഞ്ചായത്ത് എടുത്തു, യഥാർത്ഥത്തിൽ BJPയുടെ വളർച്ച രേഖപ്പെടുത്തേണ്ടത് ഗ്രാമപഞ്ചായത്തുകളിൽ ഓരോ വാർഡുകളിലുമുള്ള തെരഞ്ഞെടുപ്പിൽ കൂടിയാണ്. അതാണ് BJP അവകാശപ്പെട്ടിരുന്നത്, ഞങ്ങൾ വാർഡ് തലങ്ങളിൽ വമ്പൻ കുതിപ്പ് നടത്താൻ പോകുന്നുവെന്ന്. യഥാർത്ഥത്തിൽ ഈ ജില്ലാ പഞ്ചായത്തിൽ കിട്ടിയതിനേക്കാൾ 1.25 ലക്ഷം വോട്ട് കുറവാണ് BJPക്ക് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ കിട്ടിയത്. അതായത് അടിസ്ഥാന ഇടങ്ങളിൽ BJPയുടെ വളർച്ച ഉണ്ടായിട്ടില്ല, അതിലും കൂടുതൽ ഈ പറഞ്ഞ പോലെ ജില്ലാ പഞ്ചായത്തിൽ രാഷ്ട്രീയമായി പോരാട്ടം നടന്ന ഇടങ്ങളിൽ
ബി ജെ പിക്ക് കുറച്ചുകൂടി വോട്ട് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ വാർഡുകൾ പിടിക്കുന്നു, പഞ്ചായത്ത് പിടിക്കുന്നു, 8000 സീറ്റ് പിടിക്കാൻ പോകുന്നു എന്നൊക്കെ തള്ളി മറിച്ച ഇടത്ത് ഇത്ര ദയനീയമാണ് പ്രകടനം. കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഒരു പാർട്ടിക്ക് ഉണ്ടാക്കാവുന്ന ശരാശരി വളർച്ച പോലും രേഖപ്പെടുത്തിയിട്ടില്ല. ശബരിമല വിഷയം വന്നപ്പോൾ കേരളത്തിലുണ്ടായ വോട്ട് വർധന, ആ വോട്ട് വർധന നിലനിർത്താൻ സാധിക്കുന്നില്ല, അതിലും കീഴേക്ക് പോയി. അതല്ലേ ഒരു ദയനീയ അവസ്ഥ എന്ന് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ വളർച്ച, അതിനുശേഷം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ ശബരിമല വിഷയം ഉയർത്തിക്കാട്ടി ഹിന്ദുക്കൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കി നേടിയെടുത്ത ഒരു മുന്നേറ്റം, ആ മുന്നേറ്റം അവിടെ നിൽക്കുന്ന ഒരവസരത്തിൽ ഇത്രമേൽ പ്രചണ്ഡ പ്രചരണം, നരേന്ദ്രമോദി ഇഫക്റ്റ് എന്ന് സുരേന്ദ്രൻ തന്നെ പാടിപ്പുകഴ്ത്തിയ ആ ഒരവസ്ഥ, പിന്നെ കേന്ദ്രത്തിൻ്റെ വികസന പദ്ധതികൾ കൊണ്ടുവന്ന് നമ്മൾ മറിച്ച് നിങ്ങളെ നാളെ പരമപുരുഷന്മാരാക്കി മാറ്റിക്കളയുമെന്നുള്ള വാഗ്ദാനം, ഇത്രയും സംഗതികൾ ഉണ്ടായിരുന്നിട്ടും ബി ജെ പിക്ക് ഒരു ഇഞ്ചു പോലും മുന്നോട്ട് പോകാൻ സാധിച്ചില്ല എങ്കിൽ അതിനെ ബി ജെ പിയുടെ കഴിവുകേട് എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്? വേറെ എന്തെങ്കിലും ഭാഷ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ സുരേന്ദ്രൻ ബി ജെ പിക്കുള്ളിൽ സുരേന്ദ്രൻ്റെ വളർച്ചയും ആശാൻ മുരളീധരൻ്റെ വളർച്ചയും തങ്ങളോടൊപ്പം നിൽക്കുന്ന മന്ദസ്മിതങ്ങളുടെ വളർച്ചയുമൊക്കെയാണ് ലക്ഷ്യം വച്ചത് എന്നുള്ളത് കൊണ്ട് പാർട്ടിയിലെ ഒരു പ്രബല വിഭാഗം ഈ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ളതിൻ്റെ അടയാളം കൂടിയാണിത്. 50% സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ബി ജെ പിയുടെ സുരേന്ദ്രനോളം തന്നെ, അല്ലെങ്കിൽ ഒരുപക്ഷെ സുരേന്ദ്രനേക്കാൾ തലയെടുപ്പുള്ള ഒരു വനിതാ നേതാവ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറി നിന്നു എന്നുള്ളത് ചെറുതായൊന്നുമല്ല ബി ജെ പിയെ ബാധിച്ചിട്ടുള്ളത്. ആളുകൾ ആരെങ്കിലുമൊക്കെ ബി ജെ പിക്ക് നിഷ്പക്ഷ വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും ആത്മാർത്ഥതയുള്ള ബി ജെ പിക്കാർ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ അടയാളങ്ങൾ പലയിടങ്ങളിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ പല ശക്തി കേന്ദ്രങ്ങളിലും ബി ജെ പിക്ക് വീഴ്ചയുണ്ടായതിന് പിന്നിൽ അതാണ് തിരിച്ചറിയേണ്ടത്. അല്ലാതെ ഞാൻ താ 35.5 ലക്ഷം വോട്ട് പിടിച്ച് മറിച്ചിരിക്കുന്നു എന്ന് പച്ച കള്ളം പറഞ്ഞ് ആളുകളെ മടയന്മാരാക്കുകയും സ്വയം പരിഹാസ്യനാവുകയും ചെയ്യുന്നത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന് സുരേന്ദ്രനോട് ചോദിക്കേണ്ടി വരുന്നു. സുരേന്ദ്രന് പറ്റിയ പണി നല്ല മിസോറാമിലേക്കും ഗവർണറായി പോകുന്നതാണ്. അതാകുമ്പോൾ ആരോടും എന്ത് കള്ളം വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ സുരേഷ് ഗോപിയോട് പറഞ്ഞ് അറബിക്കടലിൽ എടുത്ത് എറിഞ്ഞു കളയും.